Hello everyone, I am Dr. Danish Salim. COVID മാറിയതിനു ശേഷവും പല വ്യക്തികളിലും ന്യൂമോണിയ ഉണ്ടാകുന്നുണ്ട്. ശ്വാസതടസ്സവും ചുമയും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം വ്യക്തികൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഇന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ടോക്കാണ്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ധാരാളം വ്യക്തികൾക്ക് ഈ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. ഞങ്ങൾ ഒത്തിരി മെസ്സേജുകളും അതുപോലെ കോൾസും വരുന്നുണ്ട്. ഈ ഇടയ്ക്ക് നെയ്യാറ്റിങ്ങിൽ നിന്ന് ഒരു വ്യക്തി കോവിഡ് മാറിയതിനു ശേഷം ഇങ്ങനെ വിളിച്ചായിരുന്നു. ഇത് ഞങ്ങൾ പറഞ്ഞു കൊടുത്ത മെത്തേഡുകളെല്ലാം ഫോളോ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് മാറി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫലപ്രദമായിട്ടുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിക്കുക. നമ്മൾ കോവിഡ് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ലങ്സിൽ കുറച്ച് വെള്ളമോ കഫവും ബാക്കി നിലനിൽക്കാം. അത് കുറേ ദിവസത്തേക്ക് നിലനിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ചുമയും അതുപോലെ ശ്വാസതടസ്സവും അതുപോലെ കിടക്കുമ്പോൾ ബുദ്ധിമുട്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാവും. ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് വ്യായാമങ്ങളും 5 കാര്യങ്ങളുമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം മറക്കരുത്. നിങ്ങൾ 450ാമത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ഏകദേശം 10ഓളം നിർദ്ദേശങ്ങളുണ്ട്. അത് ഒരെണ്ണം പോലും മിസ്സാക്കരുത്. കാരണം എല്ലാം കൂടെ പറയാൻ ഇപ്പോൾ സമയമില്ല. നമ്മളിപ്പോൾ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പൾസ് ഓക്സിമീറ്റർ വാങ്ങുന്നത് നല്ലതാണ്. പൾസ് ഓക്സിമീറ്റർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഡിവൈസാണ്. അത് നമുക്ക് ഓക്സിജൻ നോക്കാൻ വേണ്ടിയുള്ള ഡിവൈസാണ്. ഇത് നമുക്ക് നടുക്കത്തെ വിരലിൽ വെക്കുന്നതാണ് നല്ലത്. റൈറ്റ് ഹാൻഡാണ് നമ്മുടെ ഡോമിനൻ്റ് ആയതുകൊണ്ട് റൈറ്റ് ഹാൻഡിൽ നടുക്കത്തെ വിരലിൽ വെക്കുക. വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വാല്യൂ കിട്ടും. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് അറിയാനായിട്ട് കഴിയും നമ്മുടെ എത്രയാണ് നമ്മുടെ ഓക്സിജൻ്റെ ലെവൽ എത്രയാണ്, നമ്മുടെ ശരീരത്തിലുള്ള ഓക്സിജൻ്റെ ലെവൽ അറിയാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് കഴിയും സാച്ചുറേഷനുണ്ട്. ഓക്സിജൻ്റെ ലെവൽ 96ആണ്. 94ൻ്റെ മുകളിൽ കണ്ടാൽ അത് നോർമലാണ്. അപ്പുറത്തെ സൈഡിൽ കാണുന്ന ഹാർട്ട് റേറ്റ് ആണ്. അപ്പോൾ അത് തൽക്കാലം നോക്കണ്ട. അപ്പോൾ ഓക്സിജൻ്റെ ലെവൽ നമ്മൾ എപ്പോഴും 94ൻ്റെ മുകളിലുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. അത് കോവിഡ് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് കൂടാതെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. കാരണം വെള്ളം കുടിച്ചാൽ നമ്മുടെ കഫം ലൈറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം വെള്ളം കുടിക്കുക. ഒരു 3 മുതൽ 4 ലിറ്റർ വെള്ളം കുടിക്കേണ്ടതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആവി പിടിക്കണം. ആവി പിടിക്കുക എന്ന് പറഞ്ഞാൽ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഒരു 10 മിനിറ്റ് മൂടി പുതച്ച് ഓരോ മൂക്കും മാറി മാറി, ഓരോ മൂക്കെന്ന് പറഞ്ഞാൽ 1 മിനിറ്റ് ഒരു മൂക്കിൽ നിന്ന് മാത്രം ശ്വാസം എടുക്കുക. അതിനുശേഷം മറ്റേ മൂക്ക്, ഈ മൂക്ക് അടച്ചതിന് ശേഷം മറ്റേ മൂക്ക് വഴി 1 മിനിറ്റ് ശ്വാസം എടുക്കുക. അപ്പോൾ ചുമ വരും. അപ്പോൾ അതുകൊണ്ട് ഒരു കർച്ചീഫ് എടുത്ത് വയ്ക്കുക. വേണമെങ്കിൽ നമുക്ക് കഫം തുപ്പാൻ വേണ്ടി ഒരു പാത്രം എടുത്ത് വയ്ക്കാം. മെയിനായിട്ട് ഈ ആവി പിടിക്കുന്ന സമയത്ത് നമ്മുടെ കഫം ലൈറ്റ് ആവും. കട്ടിയായിട്ടുള്ള കഫം നമ്മുടെ നെഞ്ചിലുണ്ടെങ്കിൽ അത് ലൈറ്റ് ആക്കാനാണ് നമ്മൾ ആവി പിടിക്കുന്നത്. ഈ രീതിയിൽ നമ്മൾ ഒരു 10 മിനിറ്റ് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ആവി പിടിക്കുക. തണുപ്പ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. പ്രത്യേകിച്ചും നമ്മൾ AC ഇട്ട് ഉറങ്ങിയാലും കുഴപ്പമില്ല. ഒരു 25-26 ഡിഗ്രിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഫാനിൻ്റെ അടിയിലാണ് ഉറങ്ങുന്നതെങ്കിൽ നമ്മൾ തൊട്ട് താഴെയൊക്കെ കിടക്കുകയാണെങ്കിൽ കാറ്റടിച്ച് അത് വീണ്ടും കട്ടിയാവും. നമ്മൾ ആവി പിടിക്കുമ്പോൾ അത് ലൈറ്റ് ആവും, പക്ഷേ ഫാനിൻ്റെ അടിയിൽ കിടക്കുമ്പോൾ വീണ്ടും കട്ടിയാവും. ഇതാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും കുട്ടികളിലൊക്കെ ഈ ന്യൂമോണിയ കുറേ ദിവസം നിൽക്കുന്നതിൻ്റെ കാരണം തന്നെ ഇതാണ്. കാരണം നമ്മൾ ആവിയൊക്കെ പിടിക്കും, ചിലപ്പോൾ കുട്ടി മരുന്നൊക്കെ കഴിക്കുമ്പോൾ നോർമലാവും, പക്ഷേ രാത്രി വീണ്ടും ഫാനിൻ്റെ അടിയിൽ കൊണ്ട് കിടത്തും. അപ്പം വീണ്ടും കട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഒരു 25-26 ഡിഗ്രി AC ഇട്ടാൽ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ഫാനിൻ്റെ അടി തൊട്ടടിയിൽ കിടക്കുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഇനി വേറൊരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കഫം പുറത്തെടുക്കാൻ വേണ്ടി കപ്പിംഗ് എന്നുള്ള ടെക്നിക്കാണ്. കപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ ഇങ്ങനെ വെക്കുക, ഒരു സ്പേസ് ഉണ്ടാക്കുന്ന രീതിയിൽ ഈ രീതിയിൽ ഇങ്ങനെ C പോലെ കപ്പിംഗ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നെഞ്ചിൽ അടിക്കുക. നമ്മളായിട്ട് ചെയ്യേണ്ട വേറൊരു വ്യക്തിയെ കൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ കപ്പ് ചെയ്യുക. ഇങ്ങനെ ഓരോ ഭാഗത്തും നമ്മളൊരു 5 പ്രാവശ്യം വെച്ച് കപ്പ് ചെയ്യുക. ഇങ്ങനെ കപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കഫം പൊടിക്കാനായിട്ട് കഴിയും. ഈ കപ്പിംഗ് ടെക്നിക്ക് നല്ലതാണ്. ഇത് പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെ പുറമുണ്ടെങ്കിൽ ഇങ്ങനെ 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 കപ്പ് ചെയ്ത് 5 പ്രാവശ്യം ഇങ്ങനെ കപ്പ് ചെയ്ത് ഓരോ ഭാഗവും ഇങ്ങനെ പോകാം. അതും ഒരു എഫക്റ്റീവ് മെത്തേഡാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് വേറൊരു മെത്തേഡാണ്. നമുക്ക് കഫം പുറത്തോട്ട് എടുക്കാനുള്ള ഒരു ബ്രീത്തിങ് എക്സസൈസ്. ഇനി അടുത്ത 5ാമത്തെ ടെക്നിക്കാണ്. 5ാമത്തെ ടെക്നിക്ക് വളരെ ഫലപ്രദമാണ്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് പ്രോൺ വെന്റിലേഷൻ എന്നാണ് പറയുന്നത്. പ്രോൺ വെന്റിലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും സാധാരണ കിടക്കുന്ന സമയത്ത് നമ്മൾ ഒരേ രീതിയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്ത് മാത്രം ഈ കഫം കെട്ടി കിടക്കും. ആ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്ത് വെന്റിലേഷൻ ഇല്ല, ഓക്സിജൻ ആ ഭാഗത്ത് വരില്ല. പ്രത്യേകിച്ചും ശ്വസന അറകളിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ഓക്സിജൻ കിട്ടുന്നില്ല. അപ്പം നമ്മൾ മാറി മാറി കിടക്കുന്നതിനാണ് ഈ പ്രോൺ വെന്റിലേഷൻ എന്ന് പറയുന്നത്. ആ ഒരു എങ്ങനെയാണ് അത് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻസിപ്പിൾ എന്നുള്ളത് വ്യക്തമായി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നേരെ കിടക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഭാഗത്ത് കണ്ടോ, ഇത് നമ്മുടെ നേരെ കിടക്കുന്ന സമയത്ത് ഈ ഭാഗം കൊളാപ്സ് ആവാൻ സാധ്യത. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ലങ്ങിൽ ഫ്ലൂയിഡ് ഉണ്ടെങ്കിൽ ഇങ്ങനെ കൊളാപ്സ് ആയിട്ടിരിക്കും. അതിനുശേഷം കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കമിഴ്ന്നും കിടക്കുക. അപ്പം മുകളിലത്തേന് വെന്റിലേഷൻ കിട്ടും. നേരത്തെ കിട്ടാത്ത വെന്റിലേഷൻ ഈ ഭാഗത്ത് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ മാറി മാറി കിടക്കുന്നതിനാണ് പ്രോൺ വെന്റിലേഷൻ എന്ന് പറയുന്നത്. ഗ്രാവിറ്റി കാരണം താഴെയുള്ള കഫം കമിഴ്ന്ന് കിടക്കുമ്പോൾ അപ്പുറത്തെ സൈഡിലോട്ട് വരുന്ന ഒരു ടെക്നിക്കിനാണ് പ്രോൺ വെന്റിലേഷൻ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കഫമുള്ള വ്യക്തികൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ ആദ്യം കമിഴ്ന്ന് കിടക്കുക. കമിഴ്ന്ന് 30 മിനിറ്റ് നമുക്ക് എത്ര നേരം പറ്റുമോ അത്ര നേരം, 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ, 2 മണിക്കൂർ കൂടുതൽ കിടക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ ഒരു 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ നമ്മൾ റൈറ്റ് സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുക. 30 മിനിറ്റ് തൊട്ട് 2 മണിക്കൂർ വരെ റൈറ്റ് സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുക. അതിനുശേഷം ഒരു 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ വരെ ഇരിക്കുക. ഇനി 4ാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ വരെ ലെഫ്റ്റ് സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുക.
അടുത്ത അഞ്ചാമത് വീണ്ടും ആദ്യം ചെയ്തത് തന്നെയാണ് 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ കമിഴ്ന്ന് കിടക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഒരു ദിവസം എങ്ങനെ ചെയ്യാൻ പറ്റുമോ മാക്സിമം അത് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ പല ഭാഗത്തുള്ള കഫം മാറി മാറി കംപ്ലീറ്റ് ഭാഗത്തും വെന്റിലേഷനും കിട്ടും, പെട്ടെന്ന് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റും കിട്ടും, നമ്മൾ നോർമലായിട്ട് മാറുകയും ചെയ്യും. ഇപ്പോൾ ന്യൂമോണിയ ഉണ്ടാകുന്ന സമയത്ത് ഇത് നമ്മുടെ നോർമൽ ആൽവിയോളയാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഇപ്പുറത്ത് നമ്മൾക്ക് കഫം കെട്ടിയിരിക്കുന്ന ഒരു ആൽവിയോള അല്ലെങ്കിൽ ശ്വസന അറകളാണ്. ഈ ഒരു വെള്ളം കെട്ടി നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ കഫം കെട്ടി നിൽക്കുമ്പോഴാണ് നമുക്ക് ശ്വാസതടസ്സം ഉണ്ടാകുന്നതും ബുദ്ധിമുട്ടും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ പുറത്തെടുക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. അതിനുള്ള ഫലപ്രദമായിട്ടുള്ള 5 മാർഗ്ഗങ്ങളാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ നോർമൽ ലങ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ ശ്വസന അറകളിലെല്ലാം ഓക്സിജൻ വരികയും ന്യൂട്രിയൻസ് വരുന്നതെല്ലാം നോർമലാണ്. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ കഫവും അങ്ങനെ മറ്റ് ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് ന്യൂമോണിയ ബാധിച്ചിരിക്കുകയാണ്. ഇതിനെയാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് വഴി ട്രീറ്റ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമുക്കിത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായി കൂടുതൽ പ്രോബ്ലം ഉണ്ടാകാനാണ് സാധ്യത. ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഫം പുറത്തോട്ട് എടുക്കാനായിട്ട് കഴിയും. അതിനായിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളൊരു കസേരയിൽ സമാധാനത്തോടെ ഇരിക്കുക. അതിനുശേഷം ശ്വാസം വലിച്ചെടുത്ത് ഹോൾഡ് ചെയ്യുക. ഒരു 5 സെക്കൻഡോ 10 സെക്കൻഡോ നിങ്ങൾക്ക് എത്ര നേരം ഹോൾഡ് ചെയ്യാൻ പറ്റുമോ അത്രയും നേരം ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ശക്തിയായിട്ട് നമ്മുടെ വയറിൻ്റെ മസിൽസ് ഉപയോഗിച്ച് ചുമയ്ക്കുക, അതായത് ശക്തിയായിട്ട് ചുമയ്ക്കുക. അപ്പോൾ നമ്മുടെ ലങ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരെ ശ്വസന അറകളുടെ അടിത്തട്ടിൽ നിന്ന് വരെയുള്ള കഫം പുറത്തോട്ട് എടുക്കാനായിട്ട് കഴിയും. ഒന്നുകൂടെ പറയാം, നമ്മൾ ശ്വാസം വലിക്കുക, അതിനുശേഷം ശ്വാസം പിടിച്ചു വയ്ക്കുക, ഒരു 5 സെക്കൻഡോ 10 സെക്കൻഡോ ശക്തിയായിട്ട് ചുമയ്ക്കുക. അപ്പം നമ്മുടെ ശ്വസന അറകളിൽ നിന്നുള്ള കഫം പുറത്തോട്ട് വരും. നമുക്കൊരു കപ്പിൽ തുപ്പുകയോ അല്ലെങ്കിൽ തുപ്പിക്കളയുകയോ ചെയ്യാം. ഈ രീതിയിൽ നമ്മൾ അടിത്തട്ടിലുള്ള കഫം വരെ ഹാൻഡിൽ ചെയ്യും. ഇതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയുന്നത് സലൈൻ നെബുലൈസേഷൻ ചെയ്യാം. 3 ml നോർമൽ സലൈൻ എടുത്ത് നമുക്ക് നെബുലൈസ് ചെയ്യാം. അതും നല്ലതാണ്, കഫം ലൈറ്റ് ആക്കാനും അതുപോലെ തുപ്പിക്കളയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് പോഷക മൂല്യമുള്ള ആഹാരങ്ങൾ കൃത്യമായി കഴിക്കുക എന്നുള്ളതാണ്. അത് 450ാമത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അത് കൃത്യമായി പാലിച്ചു പോവുക. പ്രത്യേകിച്ചും ആൻറ്റിബയോട്ടിക് ഒന്നും എഫക്റ്റീവ് അല്ല, കാരണം ഇത് വൈറൽ രോഗം കഴിഞ്ഞിട്ടുള്ള ഒരു ന്യൂമോണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക് ഒന്നും കഴിച്ചെന്ന് പറഞ്ഞ് പൂർണ്ണമായി മാറില്ല. സെക്കൻഡറി ഇൻഫെക്ഷൻ ഉണ്ടായി പനി ഉണ്ടാവുന്നുണ്ട്, അതിൽ ബ്ലഡിൽ അങ്ങനെയുള്ള ഫൈൻഡിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് കാര്യമുള്ളൂ. പിന്നെ നമുക്ക് കഫത്തിനുള്ള സിറപ്പ് കുടിച്ചിട്ടും വലിയ കാര്യമില്ല, കാരണം 2 തരത്തിലാണ് കഫ് സിറപ്പ് ഉള്ളത്. ഒന്ന് ഡ്രൈ സിറപ്പും ഒന്ന് എക്സ്പെർട്ടൻറ്റും. എക്സ്പെർട്ടൻ്റ് ഓക്കെ ചുമച്ച് തുപ്പി കളയാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും, കഫം ലൈറ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഡ്രൈ സിറപ്പ് അല്ല, കാരണം നമ്മുടെ ബ്രെയിനിൽ പോയി അത് ഇൻഹിബിറ്റ് ആണ് ചെയ്യുന്നത് ഡ്രൈ സിറപ്പ്. നമുക്ക് ഇവിടെ ചെയ്യേണ്ടത് ആ കഫം പുറത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എക്സ്പെർട്ടൻ്റ് വേണമെങ്കിൽ കുടിക്കാം, പക്ഷേ ഒരിക്കലും ഡ്രൈ സിറപ്പ് കുടിക്കാതിരിക്കുക. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പറഞ്ഞ ഈ 5ഓളം നിർദ്ദേശങ്ങൾ, പിന്നെ ഒരു 5 നിർദ്ദേശം കൂടെ പറഞ്ഞു, ടോട്ടൽ 10 നിർദ്ദേശങ്ങളാണ് കോവിഡ് ബാധിച്ച് കഴിഞ്ഞിട്ടുള്ള ന്യൂമോണിയോ അല്ലെങ്കിൽ കോവിഡ് ബാധിച്ചിട്ട് ഈ ചുമ നിൽക്കുന്നവർ ചെയ്യേണ്ട കാര്യങ്ങൾ. പ്രത്യേകിച്ചും സാധാരണഗതിയിൽ വീട്ടിൽ ഡിസ്ചാർജ് ചെയ്ത് വന്നതിന് ശേഷം രോഗിക്ക് കുറച്ച് ദിവസം, ഒരു 10 മുതൽ 15 ദിവസമൊക്കെ ഈ ബുദ്ധിമുട്ടുണ്ടാവും. ആ സാഹചര്യത്തിൽ ഇത് കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറച്ച് ദിവസം കൊണ്ട് അത് കംപ്ലീറ്റ് ആയിട്ട് മാറും. അപ്പോൾ അത് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും ഡേഞ്ചർ സിഗ്നൽ നമ്മുടെ ശരീരത്തിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി 365ാമത്തെ വീഡിയോ കാണുക. അതിനകത്ത് ഓരോരോ അപകട സൂചനകൾ നമ്മൾ പറയുന്നുണ്ട്, അതും കൂടെ അറിഞ്ഞിരിക്കുക. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി പാലിച്ച് വീട്ടിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായി അസുഖം മാറും. പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഒത്തിരി വ്യക്തികൾക്ക് നമ്മൾ ഈ മെത്തേഡ് പറഞ്ഞു കൊടുത്ത് അവർക്ക് ഫലപ്രദമായി റിസൾട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ടിരിക്കുക. ഇത് മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുക, കാരണം ഒത്തിരി വ്യക്തികളെ നമുക്ക് രക്ഷിക്കാനായിട്ട് കഴിയും. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. ടേക്ക് കെയർ എവരിവൺ.